ഭഗവാനെ 2025 എൻ്റെ വണ്ണം കുറയണേ. നീ വർക്കൗട്ട് ചെയ്യാൻ വന്നയാന്ന് ഇവിടെ കിടന്ന് അലറാൻ വന്നയാ? നീ എന്തിനീ കിടന്ന് അലറുന്നേ? ഞാനല്ല അലറിയത്, എന്റെ വാ മാത്രമേ തുറന്നിട്ടുള്ളൂ. ഡബ് ചെയ്ത് മൊത്തം തോണ്ടൽ അവനാ, ഓങ്കുട്ടൻ. എടാ എന്തിനാടാ ഈ കിടന്ന് അലറുന്ന നീ? അല്ല മാസ്റ്റർ, വീഡിയോക്കകത്തൊക്കെ സൗണ്ട് ഉണ്ടാക്കി അടിക്കുന്ന കണ്ടിട്ടുണ്ട്. എടാ വീഡിയോക്കകത്ത് ചെയ്യുന്നത് ഓവർ വെയിറ്റ് ഇടുമ്പോ ഒരു പവർ കിട്ടാൻ വേണ്ടി സൗണ്ട് ഉണ്ടാക്കുന്നത്. അത് വലിയ വലിയ വെയിറ്റുകൾ ഇടുമ്പോഴാ, മനസ്സിലായോ? ഇതിനൊക്കെ എന്തിനാ കിടന്ന് അലറുന്നത്? അലറിയാൻ മസിൽ വരത്തില്ല, വർക്കൗട്ട് ചെയ്താലേ മസിൽ വരും. പിടിക്ക്. വീണ്ടും എന്തുകൂടെ കാണിക്കുന്നേ? വെയിറ്റ് കുറച്ചടിച്ച് മാസ്റ്റർ.